ബിസിനസ് സ്റ്റാറിലേക്ക് സ്വാഗതം. ഇന്ന് ബിസിനസ് സ്റ്റാറുമായി കാസർഗോഡ് നഗരത്തിലാണ് എത്തിയിരിക്കുന്നത്. കാസർഗോഡ് നഗരത്തിലെ ബിൽഡിംഗ് ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു നഗരത്തിൻ്റെ കാസർഗോഡ് നഗരത്തിൻ്റെ തന്നെ ഉയർച്ച കാസർഗോഡുള്ള മനോഹരമായ സൗധങ്ങളാണ്. കാസർഗോഡ് നഗരത്തിന് മാറ്റുകൂട്ടാനായി ബിൽഡിംഗ് രംഗത്ത് ബിൽഡിങ്ങിൻ്റെ മനോഹാരിത വർദ്ധിപ്പിച്ചുകൊണ്ട് ബിൽറ്റ് ടെക് നടത്തുന്ന എഞ്ചിനീയർ അബ്ദുൽ ഹക്കീം സാറാണ് നമ്മോടൊപ്പം എന്നുള്ളത്. PK അബ്ദുൽ ഹക്കീം സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ബിസിനസ് സ്റ്റാറിന് വേണ്ടി. ആദ്യമേ ഈ തിരക്കേറിയ സമയത്തും പ്രേക്ഷകർക്കൊപ്പം ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഇനി കുറച്ച് ബിസിനസ്സിലേക്ക് കിടക്കുന്നതിന് മുമ്പായി കുറച്ച് വ്യക്തി ജീവിതത്തിൽ നിന്ന് കയറി ഇങ്ങോട്ടേക്ക് വരാം. ഈ ഒരു എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ആ ഒരു കാലഘട്ടമൊക്കെ ഒന്ന് അനുസ്മരിക്കാൻ കഴിയുമോ? അതിനു മുമ്പ് വളരെ നല്ല കാലഘട്ടമായിരുന്നു. വളരെ ഫ്രീ ആയിട്ട് നടക്കായിരുന്നു. എനിക്ക് ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ വളരെ താല്പര്യമുള്ള കാര്യമാണ്. അതിനൊക്കെ ഇഷ്ടംപോലെ സമയം കിട്ടായിരുന്നു. ഇപ്പോൾ ആഗ്രഹമുണ്ടെങ്കിലും ഈ കളിക്കാനൊന്നും സമയം തീരെ കിട്ടുന്നില്ല. ഒരു നല്ലൊരു വിഷമമുള്ള സംഭവമാണ്. ക്രിക്കറ്റ് കളിയാണോ ഫുട്ബോൾ കളിയാണോ കൂടുതൽ? ക്രിക്കറ്റ് ഞാൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ടീമിലൊക്കെ ഞാൻ കാസർഗോഡ് KC സ്പോർട്സ് ക്ലബ്ബിൽ 2 വർഷം കളിച്ചായിരുന്നു. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അതിൽ നന്നായിട്ട് ബാറ്റിംഗ് ചെയ്തു. ഫീൽഡറും കൂടിയാണ്. ബാറ്റ്സ്മാൻ ആയിരുന്നു ക്രിക്കറ്റിൽ? ഞാൻ ഒരു നല്ല ബാറ്റ്സ്മാൻ ആയിരുന്നു. അപ്പോൾ കുറച്ച് ക്രിക്കറ്റിനെ കുറിച്ചുകൂടെ ഒന്ന് സംസാരിക്കും. ഇപ്പോൾ ക്രിക്കറ്റ് ഇനിയിപ്പോൾ IPL നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഈ ജോലിയിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല, എങ്കിലും ജോലി തിരക്കിനിടയിൽ ക്രിക്കറ്റ് മിസ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും. ഇപ്പോൾ ക്രിക്കറ്റ് കാണാൻ തീരെ പറ്റുന്നില്ല, സമയം തീരെ കിട്ടുന്നില്ല. പിന്നെ ഈ 2020 ക്രിക്കറ്റ് വന്നിട്ട് എനിക്ക് 50 ഓവറിൻ്റെ ക്രിക്കറ്റും ടെസ്റ്റ് ക്രിക്കറ്റും ഒക്കെ നശിച്ചു പോവുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ 2020 ക്രിക്കറ്റ് അതിൻ്റെ ഒരു നാച്ചുറൽ ഗെയിം ഇല്ലാത്താക്കുകയാണെന്ന് എൻ്റെ അഭിപ്രായം. ഇന്ത്യൻ പ്ലേയേഴ്സിൽ ആരെയൊക്കെയാണ് ഇഷ്ടം? സച്ചിൻ ടെണ്ടുൽക്കർ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ സച്ചിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വേറെ ക്രിക്കറ്റിലെ ദൈവങ്ങൾ ആരൊക്കെയാണ്? വേറെ സ്റ്റീവോ, പിന്നെ റിച്ചാർഡ്സ്, ഇവരൊക്കെ ഇഷ്ടമാണ്. അത് എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇപ്പോൾ ഈ തിരക്ക് കാരണം ഇപ്പോൾ ക്രിക്കറ്റ് കളി കാണാൻ സമയം കിട്ടുന്നില്ലെന്ന് മനസ്സിലായി. കാരണം പറഞ്ഞവരെല്ലാവരും താങ്കൾ കണ്ടുകൊണ്ടിരുന്ന സമയത്തെ സ്റ്റാറുകളാണ്, സച്ചിൻ ഒഴിച്ച്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു തീരെ സമയം കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ കാണാൻ പറ്റുന്നില്ല. അതാണ് ശരി. എന്തായിരുന്നാലും ഇനി നമുക്ക് ആ ക്രിക്കറ്റ് കളിയൊക്കെ ഒഴിവാക്കി മറ്റൊരു മേഖലയിലേക്ക്, പ്രൊഫഷണൽ മേഖലയിലേക്ക് വന്നതുപോലെ ചോദ്യവും ഞാൻ ക്രിക്കറ്റ് വിട്ട് വരികയാണ്. ഇനി എന്നായിരുന്നു ഈ ബിൽറ്റ് ടെക് തുടങ്ങിയതും തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യവും ഒക്കെ ഒന്ന് വിശദീകരിക്കാൻ കഴിയും? അത് ആ കോഴ്സ് കഴിഞ്ഞിട്ട് പല എഞ്ചിനീയേഴ്സ്മാർ കൂടെ അസിസ്റ്റന്റ് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാനുള്ള ഒരു മനോധൈര്യമുണ്ട്, ആത്മവിശ്വാസം വന്നു. അതുകൊണ്ട് ചെറിയൊരു ഓഫീസ് മുറിയായിട്ട് തുടങ്ങിയതാണ്. അത് ഇപ്പോൾ വളരെ വിഫലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 6-7 സ്റ്റാഫുണ്ട് എൻ്റെ അണ്ടറിൽ. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല സഹപ്രവർത്തകരാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ആ ഒരു ചെറിയ കടയിൽ തുടങ്ങിയ ബിൽറ്റ് ടെക് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പോൾ നമ്മളിവിടെ കൺസൾട്ടിങ് പല മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഫ്ലാറ്റ്സും കമേഴ്ഷ്യൽ കോംപ്ലക്സും അതുപോലെ തന്നെ വളരെ നല്ല വീടുകളും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സൂപ്പർവൈസിങ് ആണ് കൂടുതലായിട്ട്. പിന്നെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നില്ല. അല്ല, അതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഈ റിസ്ക് വേണ്ടെന്നുള്ള ഒരു അഭിപ്രായം കൂടിയുണ്ട്. ഇപ്പോൾ ഈ വില ഇപ്പോൾ അനിയന്ത്രിതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതാണ് അതിൻ്റെ മുഖ്യ കാരണം. പിന്നെ ഈ നമ്മളുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങളുടെ ലഭ്യത കുറവ്. അതുപോലെ സംസാരത്തിനിടയിൽ ഒരു നല്ല കാര്യം കടന്നു വന്നു, പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനസ്സ്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ പാവപ്പെട്ടവരെ സംബന്ധിച്ചൊരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു
എന്താ കണക്കിനാവായി മാറിയിരിക്കും പോലെ ഉണ്ട് നമ്മുടെ ഇതൊക്കെ കേട്ടിട്ട്. അവർക്ക് വേണ്ടിയിട്ട് പുതിയ എന്തെങ്കിലും ഒരു ടെക്നോളജി എന്തെങ്കിലുമൊക്കെ വരുത്താൻ കഴിയുമോ? പണ്ട് ഈ പണ്ടത്തെ വീടുകളാണെങ്കിൽ ഓലയിട്ട വീടുകളുണ്ടായിരുന്നു, ഓടിട്ട വീടുകളുണ്ടായിരുന്നു, അതുപോലെ എന്തെങ്കിലും? അല്ല, അതിന് ചിലവ് കുറക്കാൻ പല രീതികളുമുണ്ട്. ഈ സിമെൻറ്റിൻ്റെയും പിന്നെ കമ്പിയുടെയൊക്കെ വില കൂടുതൽ കൊണ്ട് ചിലവ് കുറച്ചും ചെയ്യാൻ പറ്റും. അത് ഈ പിന്നെ നമ്മുടെ വീട്ടിൻ്റെ ഓട് ഇടയിൽ കമ്പി കുറച്ചിട്ട് സ്പാനിൽ ഓട് നിരത്തിയിട്ട് കോൺക്രീറ്റ്, അപ്പോൾ അതിൽ ജെല്ലും സിമെൻറ്റും കമ്പിയൊക്കെ വളരെ ലാഭിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മുടെ ലോറി ബക്കർ വിഭാവനം ചെയ്ത പോലുള്ള അതുപോലെ ചെയ്യാൻ പറ്റും. അത് ഒരു പരിധി വരെ ചിലവ് കുറയ്ക്കാൻ സാധിക്കും. ഒരു പരിധി വരെ ചിലവ് കുറയ്ക്കും. അങ്ങനെ ഒരു പാവപ്പെട്ടവർക്കായി ബിൽടെക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം എന്തെങ്കിലും? അതിപ്പോ ഈ സർക്കാരുമായിട്ട് സഹകരിച്ചിട്ട് ഇപ്പൊ ഈ EMS ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിനിപ്പോ പഞ്ചായത്തുകാരെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കായിട്ട് സഹകരിച്ച് അവർ പ്ലാനും കാര്യങ്ങളും ഞങ്ങളോട് സഹകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ ഒരു ഡെൻസ്പെട്ട് അസോസിയേഷൻ ഉണ്ട്, ഞങ്ങളെ എഞ്ചിനീയേഴ്സിൻ്റെ അസോസിയേഷൻ ഉണ്ട്. അവരുമായിട്ട് ആലോചിച്ചിട്ട് അത് വേണ്ട സഹായം ഞങ്ങൾ യൂണിറ്റ് സഹകരിച്ച് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ പാവപ്പെട്ടവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട് എനിക്ക്. വെരി ഗുഡ്.